മാന്യ പ്രേക്ഷകർക്ക് എന്റെ പ്രണാമം. പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്, ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ ഡയറക്ടറായിരുന്ന ശ്രീ പരമേശ്വർജി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് പറഞ്ഞൊരു കമന്റ് 10-20 വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് സാക്ഷാൽ ഇ.എം. ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ ഉദ്ദേശിച്ചിട്ടാണ്. അദ്ദേഹം പറഞ്ഞൊരു വരി ഇതാണ്: ഉച്ചി വെച്ച കൈകൊണ്ട് തന്നെ ഉദകക്രിയ ചെയ്യേണ്ടി വന്ന ഗതികേടിലാണ് ആ പാർട്ടിയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. നല്ല അർത്ഥമുള്ളൊരു വരിയാണ് ഉച്ചി വെച്ച കൈകൊണ്ട് എന്ന് പറഞ്ഞാൽ, വേദം ചൊല്ലിക്കൊടുത്ത് ഒരു നമ്പൂതിരിയെ ബ്രാഹ്മണനാക്കുന്ന, വേദം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപനയനം ചെയ്യുന്ന ആ കർമ്മമാണ് ഉച്ചി വയ്ക്കുക എന്ന് സിമ്പിൾ മലയാളത്തിൽ പറയാം. ഉദകക്രിയ എന്ന് വെച്ചാൽ ആ കുട്ടിയുടെ പിണ്ണം വെക്കൽ നടത്തേണ്ടി വരിക, ഉച്ചി വെച്ച കൈകൊണ്ട് ഉദകക്രിയ നടത്തേണ്ടി വരിക എന്നുള്ളത്. ഇപ്പോ ഇന്ത്യയിൽ നടക്കുന്ന ചില സംഭവങ്ങൾ കാണുമ്പോ, കേൾക്കുമ്പോ, വായിക്കുമ്പോ അതാ തോന്നാറുള്ളത്. നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഒന്നുമില്ലാത്തതിൽ നിന്ന് പ്രധാനമന്ത്രി പദത്തിലേക്ക് വന്ന ആളാണ്. അദ്ദേഹം ആവശ്യമില്ലാതെ ഒന്നും സംസാരിക്കാറില്ല. ആവശ്യമില്ലാത്തതിനെല്ലാം സംസാരിക്കുന്നത് RSS-കാരും BJP-കാരുമാണ്. പത്രമാധ്യമങ്ങൾ നരേന്ദ്രമോദിക്ക് തുടക്കം മുതൽക്കേ എതിരായിരുന്നു. ഇടതുപക്ഷ ബുദ്ധിജീവികളും വലതുപക്ഷ ബുദ്ധിജീവികളും നരേന്ദ്രമോദിക്കെതിരായിരുന്നു. നരേന്ദ്രമോദി അധികാരം ഏറ്റെടുത്തത് മുതൽ പാകിസ്ഥാൻ വിശ്രമമില്ലാതെ തീവ്രവാദികളെ അയച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ട്. ഇവിടത്തെ ബുദ്ധിജീവികൾ എന്ന് പറയുന്നവര് എപ്പോഴൊക്കെ TV ചാനലുകളിലൂടെ ചർച്ച നടത്തുന്നോ അപ്പോഴെല്ലാം മോദി എന്ന വ്യക്തിയെ ആക്രമിക്കൽ മാത്രമാണ് അവരുടെ മാർഗവും ലക്ഷ്യവും. അതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇന്ത്യ അറിയപ്പെടുത്തിയിടത്തോളം കാലം, അറിയപ്പെട്ടിടത്തോളം ഈ കഴിഞ്ഞ 18 മാസമായിട്ട് ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് നടന്നിരിക്കുന്നു. എത്രയോ പുതിയ കമ്പനികൾ ഇന്ത്യയിലേക്ക് വരുന്നു. ഞാനിതെല്ലാം പറയുന്നത് വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്, വികാരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ധരിക്കരുത്. മാതൃഭൂമി പത്രത്തിൽ തന്നെ അതുണ്ട്, മനോരമയിലും ഉണ്ട്. പുതിയ പുതിയ ഇൻഡസ്ട്രികൾ, പുതിയ വ്യാവസായിക അന്തരീക്ഷം, നല്ല രീതിയിൽ വികസനം, രാഷ്ട്രീയം നോക്കാതെ സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് കൊടുക്കാം, കോൺഗ്രസോ മറ്റു പാർട്ടികളോ എന്ത് വിമർശിച്ചാലും പരിധിക്കപ്പുറം അതിനെ റിയാക്ട് ചെയ്യാതെ സൈലന്റ് ആയിട്ട് കേൾക്കുക, വിമർശനം ആവശ്യമാണെന്ന് പറയുക, വിമർശനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സഹായിക്കുമെന്ന് പറയുക, ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഭരിക്കുന്ന ആ പ്രധാനമന്ത്രിക്കും സംഘടനയ്ക്കും ശാപമായിരിക്കുന്നത് ചില RSS-കാരുടെ വാക്കുകളും പ്രവൃത്തിയുമാണ്. പാഞ്ചജന്യ എന്ന് പറയുന്ന RSS-ന്റെ മൗത്ത് പീസില് പശുവിനെ കൊല്ലുന്നവരെ കൊല്ലണമെന്ന് വേദത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. പരമനാറിത്തരം എന്ന വാക്കാണ് പിണറായി വിജയൻ ഉപയോഗിച്ചതുപോലെ ഇവിടെ ഉപയോഗിക്കേണ്ടത്. വേദത്തിന്റെ ABCD അറിയാത്തവർ പാഞ്ചജന്യത്തിന്റെ മുകളിലിരുന്ന് സ്വസ്ഥമായിട്ട് ഭരിക്കാൻ പ്രധാനമന്ത്രിയെ മറ്റുള്ളവർ അനുവദിക്കുന്നില്ല. ഇയാളും അനുവദിക്കാത്ത വിധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഒരു മുഖ്യമന്ത്രി ഖട്ടർ ഇവിടെ പശുവിനെ കൊല്ലാതിരുന്നാൽ നിങ്ങൾക്കും ഇന്ത്യയിൽ സുഖമായിട്ട് ജീവിക്കാം എന്നൊരു വരി പറഞ്ഞു എന്ന് തോന്നുന്നു, എനിക്കറിഞ്ഞൂടാ. എന്താ പശുവിനെ കൊന്നുകഴിഞ്ഞാൽ ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ലേ? ഇന്നത്തെ പത്രത്തിലുണ്ട് കാശ്മീർ കത്തുന്നതായിട്ട്. എന്തേ അത് സംഭവിക്കുന്നു? പശുവിനെ കൊല്ലുന്നത് തടഞ്ഞതുകൊണ്ട് അത് ഇന്ത്യയിൽ ഇനി ബീഫ് കഴിക്കാതിരിക്കുമോ? എല്ലാ കേരളത്തിലെ BJP-ക്കാരോടും പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഒന്ന് ഉത്തരേന്ത്യയിലെ BJP-ക്കാരോട് പറഞ്ഞു കൊടുക്കണം, കേരളത്തില് RSS-കാരും BJP-ക്കാരും ഉൾപ്പെടെ ബീഫ് കഴിക്കുന്നവര് ലക്ഷക്കണക്കിനുണ്ട്. ഗവൺമെന്റ് കണക്കനുസരിച്ചിട്ട് 22 ലക്ഷം പശുക്കളെയാണ് കേരളത്തിൽ ഒരാഴ്ച കൊല്ലുന്നത്. 22 ലക്ഷം പശുക്കളെ കൊല്ലുന്ന
അതിൽ എരുമയും പെടും, പോത്തും പെടും, പശുവും പെടും, കാളയും പെടും, എല്ലാം പെടും. ഈ ബി എം എസിന്റെ തൊഴിലാളികൾ ബീഫ് കഴിക്കാറില്ലേ? അതുപോലെ തന്നെ സംഘത്തിലെ ആൾക്കാർ കഴിക്കാറില്ലേ? എ ബി വി പിയിലെ വിദ്യാർത്ഥികൾ കഴിക്കാറില്ലേ ബീഫ്? ഇവിടെയുള്ള മത്സ്യപ്രവർത്തക സംഘം ആർ എസ് എസിന്റെ കീഴിലുള്ള സംഘടനയാണ്, അവർ കഴിക്കാറില്ലേ ബീഫ്? ഈ കേരളത്തിൽ ഹിന്ദുക്കൾ ബീഫ് കഴിക്കാൻ, നിങ്ങൾ ബീഫ് കഴിക്കാതിരുന്നാൽ ഇന്ത്യയിൽ തുടരാമെന്ന് പറഞ്ഞാല് ഈ കേരളത്തിലെ ഹിന്ദുക്കൾക്കും ഇത് ആപ്ലിക്കബിൾ അല്ലേ? അതൊന്ന് ഈ ഖട്ടറിനോട് പറഞ്ഞു കൊടുക്കാൻ എന്തിയാ നിങ്ങൾക്ക് പറ്റാത്തത്? അത് എന്തുകൊണ്ട് ബി ജെ പിയുടെ മീറ്റിംഗുകളിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നില്ല? രാജേട്ടൻ ഉൾപ്പെടെ ഇവരെ ഈ ബി ജെ പിക്കാരൊന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്നാൽ ഇവിടെ പശുക്കളെ കൊല്ലുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്ന കാഴ്ച കാണാമല്ലോ. ലോറികളില് ആയിരക്കണക്കിന് പശുക്കളെ, പണ്ട് നൂറുകണക്കിന് പശുക്കളെ റോട്ടിലൂടെ അടിച്ച് തല്ലി കൊന്ന് വലിച്ചു കൊണ്ടുപോകുന്ന കാഴ്ച ഗവൺമെന്റ് നിരോധിച്ചതുകൊണ്ട് ലോറിയിലാണ് ഇപ്പൊ കൊണ്ടുപോകുന്നത്. ഒരു പശുവിനെ കൊണ്ടുപോയതിനാണ് ഒരു കാശ്മീരിലെ ഒരുവനെ അടിച്ചു കൊന്നത്, വേറൊരു പശുവിനെ കൊണ്ടുപോയതിന് ഉത്തർപ്രദേശിൽ അടിച്ചു കൊന്നു. അപ്പൊ ഇവിടെയാണെങ്കിൽ എത്ര പേരെ അടിച്ചു കൊല്ലണം? ഈ പശുക്കളെ കൊണ്ടുപോകുന്ന ലോറി ഡ്രൈവർമാരൊക്കെ ഹിന്ദുക്കളാണ്. ആ പശുക്കളെ ശ്വാസം വിടാത്ത രീതിയിൽ കെട്ടിയിട്ട് ലോറിയിൽ കയറ്റുന്നതൊക്കെ ഹിന്ദുക്കളാണ്. അതിനെ അറക്കുന്നത് മുസ്ലിങ്ങളാണെന്ന് തോന്നുന്നു, പക്ഷെ തിന്നുന്നത് മുഴുവൻ ഹിന്ദുക്കളാണ്. മറ്റുള്ളവർ തിന്നുന്നില്ല എന്നെല്ലാം പറഞ്ഞത് മുഴുവനും എന്ന വാക്ക് ഉപയോഗിച്ചത് ഒരു ഒരു 10-20% ഒഴികെ ബാക്കി നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഹിന്ദുക്കളെല്ലാം ബീഫ് കഴിക്കുന്നവരാ. അപ്പൊ ഇതൊന്നും അറിയാത്ത ഇന്ത്യയാണോ ഈ ഖട്ടറൊക്കെ ഭരിക്കുന്നത്? വേദത്തില് പശുവിനെ കൊന്നാൽ അവനെ കൊല്ലണമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, വേദത്തിൽ ഇതൊന്നും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല ധർമ്മശാസ്ത്രത്തിൽ പറയുന്നത് ധർമ്മശാസ്ത്രമാണ്, വേദമല്ലാതെ. അതിൽ പറയുന്ന പ്രാണിഹിംസ നടത്തുന്നവനെ വധശിക്ഷയ്ക്ക് തുല്യമായി ശിക്ഷിക്കണം എന്നാണ്, അത് പശുവിനെ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. അത് ഇന്നും ഉണ്ടങ്ങനെ അനിമൽ പ്രൊട്ടക്ഷൻ കൗൺസിലും എല്ലാം ഇല്ലേ ഇവിടെ? അതുപോലെ പണ്ട് പറഞ്ഞിരുന്നു പ്രാണികളെ, ജീവികളെ, പശുക്കളെ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ഇനി പശു എന്ന വാക്കിന് സംസ്കൃതത്തിൽ അർത്ഥം മൃഗങ്ങളെന്നാണ്. മറ്റേ ശരിക്കുള്ള പശുവാണെങ്കിൽ, കൗ എന്ന പശുവാണെങ്കിൽ ആ കൗ എന്ന വാക്ക് ഉണ്ടായത് തന്നെ സംസ്കൃതത്തിലെ ഗോ എന്ന വാക്കിനാണ്. ഗൗ എന്ന വാക്കിൽ നിന്നാണ് കൗ എന്ന വാക്കുണ്ടായത്, പശു എന്ന വാക്ക്. അല്ലെങ്കിൽ സംസ്കൃതത്തിൽ പശുപക്ഷി മൃഗാദയ എന്ന് പറഞ്ഞാൽ എല്ലാ വിധത്തിലുള്ള ജീവജാലങ്ങളെയും സംരക്ഷിക്കണം, അതിനെ ക്രൂരമായിട്ട് പെരുമാറുന്നവരെ മതശിക്ഷയ്ക്ക് തുല്യമായിട്ടുള്ള ശിക്ഷ നൽകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെ പാഞ്ചജന്യം മാതിരിയുള്ളൊരു പ്രസിദ്ധീകരണത്തിന്റെ മുകളിൽ തലയ്ക്ക് സുഖമില്ലാത്തവനെ കൊണ്ട് പ്രതിഷ്ഠിക്കുകയും ആവശ്യമില്ലാത്തതെല്ലാം വിളമ്പുന്ന കുറെ ബി ജെ പി ബുദ്ധിജീവികളോ ഏതോ ടൈപ്പുള്ള ജീവികളോ അവരാണ് ഇന്ന് ശരിക്ക് ഉച്ചിവെച്ച കൈകൊണ്ട് ഉദകക്രിയ നരേന്ദ്രമോദിയെ നടത്തുന്നത്. പുറത്തുനിന്നുള്ള അറ്റാക്ക് അദ്ദേഹം സഹിച്ചതാണ്, ഇതുമാതിരിയുള്ള അകത്തു നിന്നുള്ള അറ്റാക്കാണ് സഹിക്കാൻ വയ്യാത്തത്. ശിവസേന കാണിച്ചു കൂട്ടുന്ന തിന്മകൾക്ക് തങ്ങൾക്ക് പങ്കില്ലെന്ന് പറയാൻ പോലും വായ തുറക്കാൻ പറ്റാത്തവര് ബാക്കിയുള്ളതിനൊക്കെ കിടന്ന് ആക്രോശിക്കുന്നുണ്ടല്ലോ. ഹിന്ദു മഹാസഭയും ബി ജെ പിയും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്നും, അതൊരു തീവ്രവാദി സംഘടനയാണ്, അവര് മഹാത്മാഗാന്ധിയേക്കാൾ ഗോഡ്സെയാണ് പൂജിക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യേണ്ടത് അവരെയാണ്, അത് നരേന്ദ്രമോദിയെയോ ബി ജെ പിയെയോ അല്ല. ഇവിടെ കേരളത്തിലെ കന്യാസ്ത്രീ ചത്തപ്പോ, കന്യാസ്ത്രീയെ കൊന്നപ്പോ എന്റെ നരേന്ദ്രമോദിക്ക് ഉത്തരവാദിത്വമില്ല, ആ വിഷയം തന്നെ ചർച്ചയ്ക്ക് വരാത്തത്, അത് കേരള ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന കാര്യങ്ങളാണ്. ഉത്തർപ്രദേശിൽ ആരെങ്കിലും പശുവിറച്ചി തിന്നു എന്ന് പറഞ്ഞ് കൊന്നിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്രത്തിന്റെ കീഴിൽ വരുന്നതല്ല, അഖിലേഷ് യാദവിന്റെ കീഴിൽ വരുന്നതാണ്. അതിനെതിരെ പ്രവർത്തിച്ചവരുണ്ടെങ്കിൽ അവരെ 15 ദിവസം കഴിഞ്ഞിട്ട് അമിത്ഷാ ശാസിച്ചാൽ പോരാ, അപ്പപ്പോ പറയേണ്ടത് അപ്പപ്പോ പറയണം. കോൺഗ്രസ്സുകാരെ കണ്ടുപിടിക്കുക, പ്രതികരിക്കാനുണ്ടെങ്കിൽ അര മിനിറ്റിനകം അവർ പ്രതികരിച്ചിരിക്കും. 40 പേരെ ഉള്ളൂ എങ്കിലും 400 പേരുടെ ശബ്ദം പത്രമാധ്യമങ്ങളിലൂടെ കേൾക്കുന്നുണ്ട്. ഇവിടെ 325 പേരുണ്ടായിട്ട് ഒന്ന് നിഷേധിക്കാനോ അല്ലെങ്കിൽ ശാസിക്കാനോ 15 ദിവസം കഴിയണം. ഉറങ്ങുന്നവരെ പോലെയാ ജീവിക്കുന്നത്. എല്ലാം ഛർദ്ദിച്ച് കഴിയട്ടെ, അപ്പൊ ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഉദകക്രിയ മുഴുവനും കഴിഞ്ഞിരിക്കും, 16 അടിയന്തരം കഴിഞ്ഞിരിക്കും ഓരോന്നിന്റെയും.
അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ബി ജെ പി നേതാക്കന്മാർക്ക് കേരളത്തിലെ നേതാക്കന്മാർ ഉണ്ടാക്കി കൊടുത്തില്ലല്ലോ എന്നുള്ളതാണ് എനിക്ക് ദുഃഖം. ബി ജെ പി നല്ലതാണോ കോൺഗ്രസ് നല്ലതാണോ കമ്മ്യൂണിസ്റ്റ് നല്ലതാണോ എന്നല്ല, ഞങ്ങൾ നല്ലത് ചെയ്യുന്നു നല്ലത് ചെയ്യും. അച്ഛേ ദിൻ ആയെങ്കിൽ ഇസി ബാർ ബോൽക്കെ ബോൽക്കെ തോ ആയേഹേ ആനയ്ക്ക് ബാക്കിയാവുകി നല്ല ദിവസം വരുന്നു എന്ന് പറഞ്ഞ് നന്മകൾ നിരന്തരം നടക്കുന്നു എങ്കിലും അതിന്റെ പുറത്തെല്ലാം തിന്മകളുടെ ഒരു വലിയ മഷി കുറഞ്ഞ് ഒഴിക്കുകയാണ്. കൽബുർഗിയെ കൊന്നിട്ടുണ്ടെങ്കിൽ അത് കർണാടക മുഖ്യമന്ത്രിയുടെ കീഴിൽ വരുന്ന ഹോം മിനിസ്ട്രിയുടെ ഉത്തരവാദിത്വമാണെന്ന് പറയാൻ ഒരു ബി ജെ പിക്കാരനും സാധിച്ചിട്ടില്ല. ഇവിടെ കന്യാസ്ത്രീയെ കൊന്നത് കേരള മന്ത്രിസഭയുടെ കീഴിൽ വരുന്ന കാര്യമല്ലേ, അതുപോലെ കൽബുർഗിയെ കൊന്നിട്ടുണ്ടെങ്കിൽ അത് കർണാടക മിനിസ്ട്രിയുടെ കീഴിൽ വരുന്നതല്ലേ. അങ്ങനെ പറയാൻ പോലും തലയ്ക്ക് സുഖമില്ലാത്ത ഈ ബി ജെ പി നേതാക്കന്മാർക്ക് സാധിക്കാതെ പോയതിന് ദുഃഖമുണ്ട്. കുറെ കഴിഞ്ഞ് പ്രധാനമന്ത്രി അമിത്ഷായോട് പറയും ഇങ്ങനെയൊക്കെ പറയുന്നതിനോട് എനിക്ക് എതിർപ്പുണ്ടെന്ന്. ഇതൊന്ന് നേരത്തെ പറഞ്ഞൂടെ, സംഭവിച്ച ഉടനെ കുറെ കഴിഞ്ഞ് എന്തെല്ലാം സംഭവിക്കുന്നു എന്നറിഞ്ഞിട്ട്. ഇതെല്ലാം കാണുമ്പോൾ ചിലപ്പോൾ തോന്നാറുണ്ട് എല്ലാ പത്രങ്ങളും ബി ജെ പിയെ കുറിച്ച് നല്ലതും എഴുതുന്നുണ്ട്, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇവർ ചെയ്യുന്ന തിന്മകൾ എഴുതുന്നത് കൊണ്ട് ആ നന്മയുടെ നന്മകളെല്ലാം ഇല്ലാതെയാവുന്നു, നന്മയുടെ നന്മകളെല്ലാം ഇല്ലാതെയാവുന്നു. ഇന്നലെ രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്ക് ഒരു കത്ത് എഴുതിയിട്ട് ആന്ധ്രാപ്രദേശിന് പ്രത്യേക പെർമിഷൻ പ്രത്യേക പൊസിഷൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി കുറെ കഴിഞ്ഞ് ആന്ധ്രാപ്രദേശിന് പ്രത്യേക പൊസിഷൻ കൊടുത്താല് ഒരു കത്തെഴുതിയ ക്രെഡിറ്റ് ഉപയോഗിച്ച് രാഹുൽ ഗാന്ധി കോൺഗ്രസ് ഉയരും. എന്നാൽ ഇത് നേരത്തെ അങ്ങ് ചെയ്തൂടെ, അല്ലെങ്കിൽ നിങ്ങളുടെ കത്തിന്റെ ആവശ്യമില്ല ഞങ്ങളത് ചെയ്തോളാമെന്ന് പറഞ്ഞൂടെ. അതൊന്നും പറയാതെ മിണ്ടാതിരിക്കലും വേണ്ടാത്തത് ആരൊക്കെ ചെയ്താൽ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം തലയിൽ ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു ഗതികേടില് ഈ ബി ജെ പി വന്നതില് ഈ ദേശത്തെ സ്നേഹിക്കുന്ന പാർട്ടി എന്നുള്ളതല്ലാണ് അതിനോട് എനിക്ക് ബഹുമാനം ഉണ്ടായിരുന്നത്. അത് ഹിന്ദു മഹാസഭയായാലും ശിവസേനയായാലും ശ്രീരാമസേനയായാലും ബജ്രംഗ ദളായാലും ആർ എസ് എസ് ആരായാലും പാഞ്ചജന്യമായാലും കാട്ടിക്കൂട്ടുന്ന തിന്മകൾക്കെല്ലാം ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഒരു സ്കേപ്പ് ഗോട്ട് ബലിയാടായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി ഇരിക്കേണ്ട ഗതികേട് വന്നതിന് വളരെ ദുഃഖമുണ്ട്. പ്രണാമം, നമസ്കാരം.